ടയറുടെ വന്നാട്ടോ ടയർ എടുക്കാനേ. ഇപ്പോൾ ടയറോട് ഒന്ന് ഫിറ്റാക്കണം. നമ്മുടെ താണ്ട ഒരു ടയർ എടുത്തിട്ടിരിക്കുന്നുണ്ട്. ട്യൂബ്ലെസ് നല്ല ടയർ ഒരെണ്ണം കിട്ടി, നല്ല കട്ടയൊക്കെയുള്ള ടയർ. അപ്പം ഇവിടെ വിട്ടോ വണ്ടി പഞ്ചറായി ആയിട്ട് അവരെ ടയർ പൊട്ടിയിട്ട് ആ സ്റ്റെപ്പിനിട്ടുണ്ട്, അത് പൊട്ടിയിട്ട് അവർ ടയർ മാറ്റിയിട്ട് അപ്പോൾ ടയറിന് എയർ കമ്മിയായിട്ട് അത് എയർ ഫില്ലാക്കാൻ വന്നാൽ ജാക്കിയൊക്കെ വെച്ചിട്ടുണ്ടോ. ലോഡ് വണ്ടിക്ക് എപ്പോഴും ജാക്കി വെച്ചിട്ട് എയർ ഫില്ലാക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ കറക്റ്റ് നമുക്ക് ഉള്ള ഇത് കയറുകയും ചെയ്യും. ഈ അണ്ണൻ സിംഗിള് തന്നെ ഈ അണ്ണനും സിംഗിളാണ്. അണ്ണൻ സിംഗിളായിട്ടാണ് മറ്റേ ഇവിടെ ഗുജറാത്തൊക്കെ പോകുന്നത് അതിന് വേണ്ടി. കാര്യം എത്ര ഉണ്ടായിരുന്നു? 70 ആവും പറ്റ പോയിരുന്നു. പഴയ വണ്ടിയാണ്, 2012 2013 ആണ് തോന്നുന്നത്. ഇവരുടെ ടയറൊക്കെ കാണുമ്പോൾ കൊതിയാവും. ഈ കണ്ണു വെക്കുന്നില്ല. ഇവർക്കൊക്കെ വെച്ചാൽ ലോണ് കിട്ടും, അതുപോലെ തന്നെ ഈ ക്രെഡിറ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര സൗകര്യങ്ങളാണ്. തമിഴ്നാട്ടിലൊക്കെ ടയർ എന്നൊക്കെ പറയും. നമ്മുടെ കേരളത്തിൽ അങ്ങനെയുള്ള സെറ്റപ്പൊന്നുമില്ല. ലോറിക്കാരൊക്കെ മൊത്തത്തിൽ അവരുടെ ഐറ്റങ്ങൾക്കൊക്കെ ആയിട്ടുള്ള പ്രത്യേക ഒരു സെറ്റപ്പ് ഉണ്ട് അവർക്ക്. നമ്മൾക്കൊന്നും ആ ഒരു സെറ്റപ്പില്ല. ഈ വണ്ടി മാറിയിട്ട് വേണം നമ്മുടെ വണ്ടി ഇങ്ങോട്ട് നിർത്തിയിട്ട് ഫിറ്റ് ചെയ്യാൻ. വീണ്ടും പാലക്കാട് നിന്ന് നേരെ എത്തി നമ്മുടെ മലമ്പുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. മന്തക്കാട് ഈ വഴി നാളത്തെ നമ്മുടെ മലമ്പുഴ ട്രിപ്പിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ കണ്ട ഇപ്പോൾ ഇവിടുത്തെ ട്രാൻസ്പോർട്ടർ ഒക്കെ മാറി, ആൾ മാറി. ഇപ്പോൾ ഒരു പയ്യനായിരിക്കുന്നത്, പിന്നെ ഒരു ചേച്ചിയാന്ന്. അതുകൊണ്ടായിരുന്നു കിട്ടാറിന് ഇവിടുന്ന് മാറി. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും അറിയത്തില്ല വയനാട്ടിലെ ഏതൊക്കെ സൈറ്റുകളാണ് അടുത്തടുത്തൊന്നും ഒന്നും അറിയത്തില്ല. ഒരുപാട് സ്ഥലങ്ങൾ ഇറക്കാനുണ്ടാവുമല്ലോ. ഈ പോയിട്ട് നമ്മൾ അവിടെ ചെന്ന് മൊബൈലിനകത്ത് അടിച്ച് നോക്കണം ഓരോ സ്ഥലങ്ങൾ, ദൂരം, എന്നിട്ട് വേണം സെലക്ട് ചെയ്ത് വേണം എടുക്കാൻ. എന്തായാലും ഒരു 12 രൂപയിൽ ലോഡ് അവിടെ പറഞ്ഞിട്ടുണ്ട്. കോയമ്പത്തൂരൊക്കെ അവസ്ഥ വളരെ മോശമാണ് കേട്ടോ. പിന്നെ ആകെയുള്ള സിമെൻ്റൊക്കെയാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ വാടക ഒന്നും കൂടിയിട്ടോ ഒന്നുമില്ല. പണ്ടത്തെ വാടകയൊക്കെ അല്ലേ എപ്പോഴും പോണത്. അന്ന് എടുത്ത് വന്നാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വയനാടിന് അവിടുന്ന് സിമെൻ്റ് എടുത്ത്, ഇപ്പോൾ ഞാൻ നിന്നെടുത്ത് സിമെൻ്റ് എടുത്ത് വന്നിട്ട് മറ്റേ വയനാട് ലോഡുണ്ടായിരുന്നു. അപ്പോൾ ആ ലോഡ് കയറ്റി പോകുന്നതും ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ലോഡ് കയറ്റി പോകുന്നതും വെച്ച് നോക്കുമ്പോൾ രണ്ടും കണക്ക് തന്നെയാണ്. അപ്പോൾ എന്തിനാ വെറുതെ നമ്മൾ അതാകുമ്പോൾ 25-27 ടണ്ണും കയറ്റി പോകണം സിമെൻറ്റ്. ഇതാകുമ്പോൾ നമുക്ക് ആകെ 20 ടണ്ണേ ഉള്ളൂ, വണ്ടി പറന്ന് പോവുകയും ചെയ്യാം. നമുക്ക് നല്ലത് തന്നെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ വേണ്ടി ഇങ്ങോട്ട് കാലി പോകുന്നത് കേട്ടോ. റിട്ടേൺ ലോഡല്ലേ ഇതൊക്കെ, അത് വലിയ കാര്യമില്ല. പിന്നെ നമ്മൾ മൈസൂർ പോകണമല്ലോ. മൈസൂരിൽ നിന്ന് നമുക്ക് നല്ല ലോഡ് കിട്ടുമല്ലോ, അതാണ് ആ ഒരു ആശ്വാസം. എത്തിയിട്ട് ഇവിടെ കമ്പനി. അപ്പോൾ ഞാൻ ഇവിടെ ഇടാന്ന് വെച്ചാൽ അപ്പോൾ ഇവിടെ വണ്ടി നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് കമ്പനി മിൽമ. എന്നിപ്പോൾ ഇവിടെ തന്നെ വണ്ടി ഇടാം അല്ലോ. നല്ല ഗ്യാപ്പ് കിട്ടി നമുക്ക്. ഇനി പോയി നോക്കട്ടെ. വണ്ടി നിൽക്കുന്നുണ്ട്. നിങ്ങൾ നടന്നു പോകണം. താഴെ ഗേറ്റ് ഉണ്ട്, പക്ഷെ അവിടെ അവർ ലോറി ഇടാൻ വേണ്ടി മാത്രമേ അവരെ തുറക്കുള്ളൂ. ഇപ്പോൾ കുറേ വണ്ടി ലോഡൊക്കെ കയറുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കമ്പനികളുണ്ടോ. മൊബൈലും പിടിച്ചുകൊണ്ട് അവരെ ഓടിക്കും. പോയി നോക്കട്ടെ. ആണോ ഈ കളറല്ലേ? ഇതുണ്ട് ഒരു വണ്ടി ഇവിടുന്ന് കണ്ടതാ, കാലടിക്കാരുടെ വണ്ടി. അവർ ഇത് ഷോറൂമിൽ കയറ്റി അടിച്ച പെയിൻ്റാണ്. ഷോറൂമിൽ കയറ്റി അടിച്ച പെയിൻ്റാ. അതെ അല്ലേ? ഞാൻ
ഇത് ലീഫ് പൊങ്കിയുമ്പോഴേ ഗ്യാപ്പ് നോക്കി ഇതിന്റെ അടിയിൽ കൂടെ ഒക്കെ നമ്മൾ ഈ ശരിക്കും തമിഴന്മാര് വണ്ടിയുടെ കൂടെ ഇത് ഒറിജിനൽ പണി പാടില്ല. കഴിഞ്ഞ വർഷം അത് സൂപ്പറായിട്ട് ബോഡി കിട്ടി. പക്ഷെ നിങ്ങൾ ലീഫ് ഇത് എത്രയുണ്ട് കാലി? 12 വീലല്ലേ? എത്രയുണ്ട് കാലി? എനിക്ക് 10-100 10-200 വരുള്ളൂ. ഇപ്പൊ പുതിയ വണ്ടി എടുത്തിട്ട് നമ്മളത്തെ ഡ്രൈവേഴ്സിനടുത്ത് ചോദിക്കണ്ടേ? ഒരാള് കാര്യം ചോദിക്കില്ല. സിമെന്റ് വണ്ടിക്ക് പോലെ 4 സൈഡ് തുറക്കാൻ പാകത്തിൽ ചെയ്തു. അതെന്തിന്? തലക്ക് ദൂരമുണ്ട്. വണ്ടി വന്നപ്പോഴേ ഫോണിൽ എടുക്കാൻ പോയപ്പോഴേ കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ബോഡി കെട്ടി എടുത്താണെന്ന് വിചാരിച്ചു. കഴിഞ്ഞ വർഷം അതിന് നല്ല സ്ട്രോങ് ബോഡിയാ, സൂപ്പറായിട്ടായിരുന്നു. പ്രാവശ്യം കെട്ട പോലെ നാമക്കല്ല തമിഴ്നാട് വെച്ച് കെട്ടിച്ചു. കുളമാക്കി വെച്ചിട്ട് ഈ സാധനം 10 വർഷം മുമ്പ് ഈ സാധനത്തിന് അന്ന് 40,000-50,000 രൂപ അതിന് മാത്രം ചെലവാ. എയർ ബസ് പണിക്കെടുത്ത് പണിതാ അതല്ലേ? വണ്ടിയൊക്കെ ആര് പറഞ്ഞു? ഇത് സാധനം വണ്ടീനെ ഒരു ഇത് മൈൻഡുള്ളവർക്ക് അതറിയുള്ളൂ. അല്ലാണ്ട് മറ്റേ നീല പച്ച ഇത് സംഭവം രസമുണ്ട്. സംഭവം എവിടെയാ? കമ്പനി. ഓ എന്റെ മോനെ, പുതിയ ഇത് പെയിന്റ് അടിച്ച കമ്പനി വന്നിട്ട് അങ്ങനെ അല്ലേ? അല്ലേ BS6 അല്ലേ? അവർക്ക് എന്തിന്റെ ഓട്ടമാണ്? ഓ ആ വീഡിയോ ഉണ്ടല്ലേ? ഈ വീഡിയോ എനിക്കൊന്ന് തരണം കേട്ടോ. ഏതാ കമ്പനിയുടെ പേരെന്താ? അല്ല കമ്പനിയുടെ പേരെന്താ? പൂണോ ട്രേഡിംഗ് അല്ലേ? മറ്റവിടെ തുണിക്കടയുണ്ട് പൂണോണ്ട്. ഇതൊന്നും ഞാൻ ഇത് രണ്ടാമത് എനിക്കാണ്. ഞാൻ ഒരു വണ്ടി എനിക്കാ സാധനം അല്ലേ? പേപ്പറുകൾ റെഡിയാണോ? സംഭവം പൊളിയാണല്ലോ അല്ലേ? കഴിഞ്ഞ വർഷം ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം സെറ്റായിട്ടോ. ഞാൻ എൻ്റെ വണ്ടി ടെസ്റ്റിനേ ഈ ടെസ്റ്റോടെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഒരു 5-6 മാസം കഴിഞ്ഞ് എൻ്റെ അടവ് തരും വണ്ടിയുടെ. അത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് വൃത്തിയാക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ ഈ ടെസ്റ്റിന് തൽക്കാലം പെയിന്റ് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ അഭിപ്രായം വേണം കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ളത്. ഒക്കെ ആയിന്ന് പറഞ്ഞാൽ അതിനുള്ള മുതലുണ്ട്. പെയിന്റ് മാത്രമല്ലേ ഉണ്ട്. ഇപ്പൊ എല്ലാരും നല്ല രീതിയിൽ പെയിന്റ്. ഈ പെയിന്റ് ലോക്കൽ പെയിന്റ്, ഈ ഇതിനകത്തുള്ള അടിച്ച ലോക്കൽ പെയിന്റ്. ഇത് ലോക്കൽ തന്നെ അല്ലേ? ഇത് ക്യാബിന് പിന്നെ അവര് പിന്നെ ഒറിജിനൽ അത് ഒരു പീസാക്കി അടിക്കുമ്പോഴേ പിന്നെ അങ്ങനെ തന്നെ അടിക്കുള്ളൂ. എന്താ സെറ്റായിട്ടുണ്ട് സംഭവം. ടയറൊക്കെ കാണുമ്പോൾ കൊതിയാവുന്നു ദൈവമേ. സംഭവം പൊളിച്ചിട്ടോ വണ്ടി. ഗ്രില്ലല്ലേ? ആ സപ്പോർട്ട് കൊടുത്താലേ ആ ഡോറ് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ആ ഡോറ് അല്ല. എന്നാലും 12 നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ 2012 മോഡലിന് ഈ ലോക്കില്ലേ, ഇതിപ്പോഴും നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കേ. അതാ ഞാൻ ആലോചിക്കുന്നത്. അതെ. അത് പിന്നെ മുതലാളിമാർ നല്ല രീതിയിൽ അവർ വണ്ടി പണിയുന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പേടിക്കാനുള്ളൂ, ഒരു കുഴപ്പമില്ലെന്ന്. ഇപ്രാവശ്യം ബോഡി അല്ലേ? ലോഡിങ്ങാലും പിന്നെ അത് അയക്കാൻ പറയുവേ. നമുക്കൊന്ന് 10 മിനിറ്റ് കിടക്കാൻ പറ്റില്ല. അതുമല്ല ഇവന്മാർക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ ഈ സൈഡ് അയച്ചിട്ട് അവര് പകുതി വരും ഈ വണ്ടി തിരിച്ചിട്ട് അപ്പുറം ഇറക്കാൻ വേണ്ടിയിട്ട്. അത് വരെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. വണ്ടി വെയിറ്റും കൂടുവേ. 1 ടൺ 1.5 ടൺ കൂടും വണ്ടി. ആ ഡോറ് വെക്കുമ്പോ 1 ടൺ കൂടില്ലേ?
എങ്ങനെയാ 10 കിലോന് താഴെ ഉണ്ട്, 9 ലിറ്ററേ ഉള്ളൂ. ആണോ? കമ്പനി വന്നപ്പോൾ അങ്ങനെ അല്ല അങ്ങനെ വെച്ചിട്ട് അത്, പക്ഷേ ഇത്രയും കനമില്ല ഓടിക്കും. റേറ്റ് പറഞ്ഞാൽ വന്നിരിക്കണേ. ഇത് മൈലേജ് എന്തുണ്ട് ചേട്ടാ? ഇതാ ഇത് 4 ഓട്ടല്ലേ? പവർ വെച്ചാൽ കുറയും. 19 പാസിംഗ് ഇല്ല നിങ്ങൾക്ക് അല്ലേ? നിങ്ങൾക്ക് എന്തിൻ്റെ ഓട്ടോ മെയിനായിട്ട്? പിന്നെ പൊടിയേരി കാറ്റിട്ട് നമ്മുടെ തവിട മെയിൻ. തവിട അല്ലേ? അപ്പം എങ്ങോട്ടൊക്കെ പോകും? ഈറോഡ് പോകുന്നു. മൈസൂർ കുറിച്ചവരൊക്കെ ഉണ്ടായിരുന്നാണ്. ഇപ്പൊ ഫോണില്ല, ഇപ്പൊ വാടക വണ്ടി സംസാരം ഇറക്കോ. എന്നാ ശരി, ഞാൻ പോയിട്ട് വണ്ടി ഉണ്ടല്ലോ സെറ്റാക്കിയിട്ടുണ്ട്. അടവൊക്കെ തീരട്ടെ, എന്നിട്ട് വേണം നമുക്ക് അങ്ങനെയൊക്കെ പണിഞ്ഞ് കുട്ടപ്പനാക്കി ഇറക്കി കൊണ്ട് കിടക്കാൻ. ഇവിടെ നമ്മളൊരാൾ നിൽക്കുന്നു. ഇതാ വേണ്ട, ഇനി സ്ഥലമില്ല. എന്താ? അയ്യോ അയ്യോ അയ്യോ, അങ്ങ് കളിയാ. എന്താടി, ആണാണോ പെണ്ണാണോ? ഇത് ബാക്കി എന്തി? ബാ, അവിടെ നിൽക്കുന്നുണ്ട് ബാക്കി ഐറ്റംസുകൾ. നാടനാ, പക്ക നാടൻ. അയ്യോ വീഴും, വീഴണ്ട. വീഴില്ലേ വീഴില്ലേ. അയ്യോ, പിന്നെ കണ്ടിട്ട് കൊണ്ടുപോകാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ എങ്ങോട്ട് കൊണ്ടുപോകും? എന്തുവാ എങ്ങോട്ടാ വരുന്നത്? അവിടെ നിന്നോ, ഞാനേ പോയിട്ട് വണ്ടി ഉള്ളിൽ കയറ്റിക്കൊണ്ട് വരുമ്പോഴേ ബിസ്ക്കറ്റ് വാങ്ങി തരാം കേട്ടാ. അയ്യോ അയ്യോ വീണ്. അവിടെ നിൽക്ക്. കടിക്കല്ലേ? ഈ നാടൻ പട്ടി ഭയങ്കര ഒരു ഇതല്ലേ നമ്മളോട് ഇണങ്ങാനേ. ഇതുണ്ട് നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കണം. വാ വാ. അയ്യോടാ കുരയ്ക്കുന്ന ആമ്പട്ടി കേട്ടോ. ഇതും ആമ്പട്ടിയാണ്. അയ്യോ ഇത് കണ്ടോ, 1 2 3 ഇത് പെണ്ണാണോ? ഇത് 4 ആമ്പട്ടികളാട്ടോ ഇവിടെ ഉള്ളത് മൊത്തം. ഓക്കെ, വേണ്ട കയറണ്ട, മുകളിൽ കയറണ്ട, താഴെ ഇറങ്ങിക്കോ. അയ്യോ അയ്യോ അയ്യോ, കയറിയ ആള്. ഓക്കെ, ഇവച്ച് വില്ലനല്ല, വില്ലൻ എല്ലാവരും ഉപദ്രവിക്കാൻ വരുന്നത്. ലോഡ് ഇവിടെ ചെറിയ ഒരു സംഭവം, ആ പണി പാളി. ഇനി അവിടെ മെറ്റീരിയൽ കുറച്ച് ആവാനുണ്ടായിരുന്നു, അതായിട്ടില്ല. അപ്പം മറ്റേ അതിന് അടിച്ചാവണമെന്നുണ്ടെങ്കിൽ സമയം പിടിക്കുന്നത് പറഞ്ഞു. അപ്പം എനിക്ക് ഇപ്പോൾ അവിടെ വയനാട് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും തൂത്തുക്കുടിക്ക് പോകാനുള്ള സമയമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഇവിടുന്ന് ഇനിയിപ്പോൾ നാളെ ആവുമെന്നുള്ളതൊന്നും കൺഫേം ഇല്ല. അപ്പോൾ എനിക്ക് ഇവിടുന്ന് നെല്ല് പറയുന്നുണ്ട് പൊള്ളാച്ചിന്ന്, അവിടുന്ന് ഇങ്ങോട്ടാണ് വന്നേ. എന്തോ പറയാനാ, ഞാൻ അപ്പോൾ അത് കയറ്റി പോകുമോ? എനിക്ക് തൂത്തുക്കുടിക്ക് എനിക്ക് പോകണം. തൂത്തുക്കുടി ചെന്നിട്ട് അവിടുന്ന് ഉപ്പെടുത്തോട്ട് പോകണം. പറ്റിയ ലോങ് കിട്ടുവാണെങ്കിൽ ലോങ് പോവാച്ചിട്ടാ, അങ്ങോട്ട് ഇവിടെ മറ്റേ ഗോവയോ അങ്ങോട്ടൊക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ നെല്ലിൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത വാടകയുണ്ട്. അപ്പോൾ ഇവിടുന്ന് കാല് പോയാലും നമുക്ക് നഷ്ടമൊന്നും വരത്തില്ല. അപ്പോൾ ഞാൻ ആ നെല്ല് കയറ്റാൻ വേണ്ടി പോവുക. ഇവിടുന്ന് ഇപ്പം മിൽമേന്ന് നമ്മൾ തിരിച്ചു പോവുക കേട്ടോ. നെല്ല് കയറ്റട്ടെ. ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇനി വൈകിട്ട് അങ്ങ് പോകണം. അപ്പോൾ ഇവിടെ കാടാങ്കോട് എത്തിയിട്ടില്ല, അതിന് മുന്നേ ചന്താറ് കഴിഞ്ഞിട്ടേ അല്ലേ.
നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, ജിത്തു എന്ന് പറഞ്ഞിട്ട് ബ്രോ ഉണ്ട് ഇവിടെ. മൂപ്പര് ഞാൻ കോണ്ടാക്ട് ഉണ്ട്. അപ്പോൾ മൂപ്പര് ഇവിടെ ഇപ്പോൾ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. സ്ഥലം പറഞ്ഞു കൊടുത്തു. ക്യാമറ ഉണ്ടോ, ആ നിൽക്കുന്ന ക്യാമറ അവിടെ പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ അവിടെ വരുമായിരിക്കും. ഇത് വരാമെന്ന് പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വന്നു കേട്ടോ. അതിലേ വാ ആള് വന്നിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഇരുന്നോട്ടെ, ഒരു ക്ലിപ്പ് ഇരുന്നോട്ടെ കാണണ്ട്. ഫോണിൽ കൂടെ അല്ലേ കണ്ടുള്ളൂ. പിന്നെ എന്തൊക്കെ നായ്ക്കുട്ടിനെ ഞാൻ മറ്റേ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ടേ